മലയാളം സിനിമയിൽ, മലയാളം സിനിമയിലെന്നല്ല ഇന്ത്യൻ സിനിമയിലെ തന്നെ സ്ക്രിപ്റ്റിനോ അല്ലെങ്കിൽ സ്ക്രീൻ പ്ലേ എന്ന് പറയുന്ന സാധനത്തിനും വലിയ പ്രാധാന്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതിങ്ങനെ കുറേ സംഭാഷണങ്ങൾ ഉണ്ടായിരിക്കും, കഥയുടെ ഭാഗങ്ങൾ വിസ്തരിച്ചിട്ടുണ്ടാവും, അങ്ങനെ കുറേ എഴുതിയിട്ടുള്ളൊരു കടലാസ് കിട്ടാന്ന് മാത്രമേ ഉണ്ടായിരുന്നത് സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ. അത് ക്രമേണ സ്ക്രിപ്റ്റിൻ്റെ രൂപത്തിലായി തീരാൻ തുടങ്ങിയത് ഓളവും തിരവും ഒക്കെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുന്ന സമയത്താണ്. അതിലെ വിസ്തരിച്ച് പിന്നെ എങ്ങനെയിരിക്കണം സീന്, പ്രകൃതി എങ്ങനെയുണ്ടാവണം, അതേമാതിരി ആ പർട്ടിക്കുലർ ഷോട്ടിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ അതൊക്കെ വിസ്തരിച്ച് പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം സ്ക്രിപ്റ്റിനോട് കുറേയും കൂടെ അടുപ്പമുള്ളതായി തീർന്നു സിനിമ. പിന്നെ സ്ക്രിപ്റ്റിന് ക്രമേണ പ്രാധാന്യം കിട്ടാനും തുടങ്ങി.